ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ ഏതായാലും എല്ലാവരും വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ഈ സമയത്ത് ഞാനൊരു ഇലഞ്ഞിത്തൈ കൊണ്ടുകൊടുത്ത ഇലഞ്ഞിത്തൈയാണ് ഞാൻ നടാൻ പോകുന്നത്. ഇലഞ്ഞി ഇവിടെ നടാൻ പോവുകയാണ്. പരിസ്ഥിതി സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണല്ലോ. ഇലഞ്ഞി തൈ ഞാനിവിടെ നടാൻ പോവുകയാണ്. രണ്ട് ഫോട്ടോ അതിൻ്റെ അടുത്ത് മുകളിൽ ക്ലിക്ക് ചെയ്താൽ ഫോട്ടോ വരും. അപ്പോൾ ഈ ഇലഞ്ഞിത്തൈ നമ്മളിവിടെ നട്ടു. അപ്പോൾ ഇന്നെല്ലാവരും ചെടികൾ നടും. ഈ ചെടികൾ നട്ട് നമ്മൾ പോയാൽ പോരാ, മറിച്ച് ഇതിനെ സംരക്ഷിക്കണം. ചെടികളെല്ലാവരും വെച്ചു പിടിപ്പിക്കണം, തൈകൾ വെച്ചു പിടിപ്പിക്കുക. നമ്മുടെ ഭൂമി ഹരിതാപമായി മാറട്ടെ. ജയ് ഹിന്ദ്.